ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരാണ് കീർത്തനം ചൊല്ലുന്നേ? വസന്ത രാജേന്ദ്രൻ ചൊല്ലിയത്. ചൊല്ലിയത്. താങ്ക് യു മാതാജി. ഒന്നുകൂടെ ചൊല്ലാം. ശരി. പാണ്ഡുരംഗ പണ്ഡരിനാഥ പാവന നാമ ഗോവിന്ദ. പാണ്ഡുരംഗ പണ്ഡരിനാഥ പാവന നാമ ഗോവിന്ദ. ഹരി ഗോവിന്ദ ഹരി ഗോപാല ഭക്തവത്സല ഭാഗവത പ്രിയ പരമാനന്ദ ഗോവിന്ദ. പാണ്ഡുരംഗ പണ്ഡരിനാഥ പാവന നാമ ഗോവിന്ദ. ഹരി ഗോവിന്ദ ഹരി ഗോപാല ഭക്തവത്സല ഭാഗവത പ്രിയ പരമാനന്ദ ഗോവിന്ദ. ഹരി ഗോവിന്ദ ഹരി ഗോപാല കാളിയമർദ്ദന ഗോവിന്ദ. ഹരി ഗോവിന്ദ ഹരി ഗോപാല കാളിയമർദ്ദന ഗോവിന്ദ. പാണ്ഡുരംഗ പണ്ഡരിനാഥ പാവന നാമ ഗോവിന്ദ. ഹരി ഗോവിന്ദ ഹരി ഗോപാല കാളിയമർദ്ദന ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പാട്ട് പാടി ബാക്കി നാളത്തെ. ഹരേ കൃഷ്ണ. റെഡിയായി. കേൾക്കുന്നില്ലല്ലോ. പോയോ? ഹരേ കൃഷ്ണ. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ കീർത്തനം ചൊല്ലാൻ? എന്റെ പുസ്തകം പിടിച്ച് തലവേദന. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ. എന്റെ പേരില്ലേട്ടാ, എന്റെ പേരില്ലയോ? ഹരേ കൃഷ്ണ. ഹരേ രാമ രാമ ഹരേ ഹരേ. ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്ദന മാതാജി ഒരു കീർത്തനം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഒരു കീർത്തനം ചൊല്ലിക്കോളൂ. കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ. യോഗം കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ
ഹരേ രാം ഹരേ രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ സൗണ്ട് ഇല്ലാത്ത എന്താ? ഹരേ കൃഷ്ണ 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 ഹരേ സൗണ്ട് ഹരേ രാം ഹരേ രാം രാം ഹരേ ഹരേ. സൗണ്ട് ഇവിടെ പോയി. ഓ, ചൂടായി. സൗണ്ട് ഇല്ല. ഇത് എന്ത് പറ്റി? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഇന്നലെ നമ്മള് സാഖ്യയോഗം ആണ് കണ്ടത്. പരമാത്മാവും ജീവാത്മാവും എന്താണ് എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി സാഖ്യബുദ്ധിയിലൂടെ. അങ്ങനെ മനസ്സിനെ ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുക. അത് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. സ്വധർമ്മം അനുഷ്ഠാനം, അതായത് നമ്മുടെ ഓക്യുപ്പേഷണൽ ഡ്യൂട്ടി, നിയത കർമ്മം, കർത്തവ്യം, ഇത് നമ്മൾ എങ്ങനെ യോഗമാക്കി മാറ്റും, കർമ്മയോഗമാക്കുന്നു. അത് ഭഗവാനായിക്കൊണ്ട് എല്ലാ കർമ്മവും ചെയ്ത് അതിനെ സ്വധർമ്മത്തെ കർമ്മയോഗമായിട്ട് മാറ്റാം എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ അർജുനന്റെ വിഷമാവസ്ഥകൾ തീർന്നിട്ടുണ്ടായിരുന്നില്ല. പൂജനീയരെ എങ്ങനെയാണ് വധിക്കുന്നത്, അതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നൊക്കെ പറഞ്ഞ് പിന്നെ ശിഷ്യത്വം സ്വീകരിക്കുകയാണ് അർജുനൻ ഭഗവാന്റെ. അങ്ങനെ അർജുനന് പ്രപഞ്ച സത്യത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ലോകം എന്ന് പറയുന്നത് ഒരു സ്വപ്നം പോലെ, പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം അത് തന്നെയാണ് നമ്മുടെ ഉള്ളിലും. ആ ചൈതന്യം പോയാല് ജഡം ആയി മാറി. അങ്ങനെ ആത്മാവിനെ കുറിച്ച് പല പല ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് വിവരിച്ചു തന്നു. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ നജൈനം ക്ലേദയന്ത്യാപോ നശോഷയതി മാരുത.
ഈ ആത്മാവിനെ ആർക്കും അസ്ത്രങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനാവില്ല, അതുപോലെ വെള്ളം കൊണ്ട് കുതിർക്കാനോ കാറ്റുകൊണ്ട് ശുഷ്കിപ്പിക്കാനോ സാധ്യമല്ല. അച്ഛേദ്യോയം അചിന്യോയമാണ്, ഛേദിക്കാൻ പറ്റാത്തതാണ്. ദേഹി നിത്യം അവധ്യോയം, ദേഹി നിത്യനാണ്. ദേഹി പറഞ്ഞ ആത്മാവ് നിത്യനാണ്, അവധ്യനാണ്, വധിക്കാനാവില്ല. ന ജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ജനിക്കുന്നില്ല, ആത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പുരാണനാണ്. വേദാവിനാശിനം നിത്യം യേന അജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. ആത്മാവ് നാശമില്ലാത്തതും അജനുമാണ് എന്നറിയുന്ന ഒരാൾ പിന്നെ എങ്ങനെ അതിനെ ഹനിക്കും? അങ്ങനെ ആത്മാവിനെ കുറിച്ച് സുന്ദരമായിട്ടുള്ള ശ്ലോകങ്ങൾ അനവധി ഭഗവാൻ ഇന്നലെ നമുക്ക് പറഞ്ഞു തന്നു, അർജുനന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആത്മാവിനെ കൊല്ലാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പഴയ വസ്ത്രം മാറുന്നത് പോലെ ആ പ്രാരബ്ധ കർമ്മങ്ങള് ഒരു ജീവന്റെ ആ കർമ്മം തീരുന്നതിനനുസരിച്ച് സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്നു. ആ കാര്യത്തിൽ നമ്മൾ ദുഃഖിക്കേണ്ടതില്ല. പിന്നെ ജന്മ മൃത്യു ജര വ്യാധി ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല, അപരിഹാര്യമാണ്. ഇതിനൊന്നിനും പരിഹാരം ഇല്ല. അപ്പൊ അതിനാൽ നീ ദുഃഖിക്കാതെ സ്വധർമ്മം ചെയ്യൂ, യുദ്ധത്തിൽ നിന്ന് പിന്മാറരുത്, അത് ഭീരുത്വമാണ്. ഇങ്ങനെ ഉള്ള ഉപദേശങ്ങളായിരുന്നു ഇന്നലെ അധ്യായത്തിൽ നമ്മൾ ഉടനീളം കണ്ടത്. ഈശ്വരൻ എന്നുള്ള ഒന്ന് മാത്രമാണ് സത്യമായിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ അർജുനന് ക്ഷത്രിയനാണ്, സ്വധർമ്മം യുദ്ധാണ്. അപ്പൊ അതിൽ ആര് വധിക്കപ്പെടും അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. സാഖ്യയോഗം, ബുദ്ധിയോഗം, അങ്ങനെ ബുദ്ധി കൊണ്ട് ചെയ്യാവുന്ന ഇന്ദ്രിയ നിയന്ത്രണം, പിന്നെ ഫലകാംക്ഷ കൂടാതെ കർമ്മം ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിവരിച്ചു തന്നു. പ്രധാനമായിട്ടും ആത്മതത്വം, ആത്മാവിനെ കുറിച്ച് എല്ലാം നമുക്ക് വിവരിച്ചു തന്നു. നശ്വരമായിട്ടുള്ള ശരീരം, ശാശ്വതമായിട്ടുള്ള ആത്മാവ്, അത് തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം അത് വിവരിച്ചു. അങ്ങനെ ഉപദേശങ്ങള് അനവധി നൽകി. പിന്നെ പുനർജന്മത്തെ കുറിച്ച് പറഞ്ഞു. ആത്മാവ് മരണാനന്തരം മറ്റൊരു ശരീരത്തിലേക്ക് ചേരുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവത് പ്രീതിക്കായിട്ട് നിസ്വാർത്ഥമായിട്ട് നമ്മള് സേവനം അനുഷ്ഠിക്കുക. പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ ആളിന്റെ സവിശേഷതകൾ പറഞ്ഞു. സ്ഥിതപ്രജ്ഞൻ, അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. കൃഷ്ണാവബോധം ഉണ്ടെങ്കിലേ നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ ആത്മാവ് അന്തര്യാമിയായിട്ടുള്ള ഈശ്വരനെ നമ്മള് അജനും ശാശ്വതനും ആദിമനും ആണെന്നറിഞ്ഞ് ആ സകല കർമ്മങ്ങളും നമ്മള് ഭഗവതർപ്പണമായി തന്നെ ചെയ്യണം. ഭൗതികമായിട്ടുള്ള ആസക്തികളൊക്കെ നമ്മൾ കുറയ്ക്കണം. പിന്നെ പതനത്തിന്, ആത്മീയ പുരോഗതിയില് പതനം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. ആഗ്രഹങ്ങളാണ് കാമം ഉണ്ടാക്കുന്നത്. കാമം പിന്നെ ക്രോധത്തിലേക്ക് വഴിമാറും. പിന്നെ മോഹങ്ങളില് സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, അങ്ങനെ തദ്വാര സർവനാശം. അങ്ങനെയൊക്കെ നമ്മള് പതനത്തിലേക്ക് പോകാൻ ഗഹനമായിട്ടുള്ള ആ ആത്മതത്വം പറഞ്ഞിട്ട് ആത്മീയ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്ന ഈ കാമനകളെ, ആഗ്രഹങ്ങള്, കാമക്രോധ മോഹം, സ്മൃതിഭ്രംശം, ബുദ്ധിനാശത്തിലേക്ക് നയിക്കുന്ന ആ സർവനാശത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നു. അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അർജുനൻ ആകെ കൺഫ്യൂസ്ഡ് ആയി. കൂടി പിണഞ്ഞു കിടക്കുന്ന ഈ വിഷയങ്ങളുടെ ഇഴ പിരിച്ചെടുക്കാനായിട്ട് അർജുനൻ ആഗ്രഹിച്ചു. വീണ്ടും ചോദ്യങ്ങള് തുടർന്നുകൊണ്ടിരുന്നു. ഒന്നാമത് കർമ്മയോഗം എന്നുള്ള അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ഭഗവാന്റെ പാദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. ജായസി ശ്രേഷ്ഠമായത്, കർമ്മണസ്തേ കർമ്മത്തില്, കർമ്മ യോഗമാണോ, കർമ്മഫലത്തെ ത്യജിച്ചു കൊണ്ടുള്ളതാണോ?
ഏതാണ് സത്യം കർമ്മണി ഘോരേമ, ബുദ്ധിയോഗമാണ് നല്ലത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ എന്തിനാണ് ഘോരേ കർമ്മണി, ഈ ഘോരമായിട്ടുള്ള കർമ്മം യുദ്ധം നിയോജയസി കേശവ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്? അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇപ്പൊ ബുദ്ധിയോഗം എന്നത് അറിവ് നേടുക എന്നുള്ളതാണ്. അപ്പൊ കർമ്മനിരതരായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. കർമ്മനിരതരായിരിക്കണം നമ്മൾ ജീവിതത്തിൽ, അല്ലാതെ ഈ കർമ്മത്തിൽ നിന്ന് പിൻവാങ്ങുകയല്ല വേണ്ടത്. അതുപോലെ ഏകാന്തത്തിൽ തപസ് ചെയ്യാനും പോകണ്ട. അപ്പോ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാനാണ് ഇവിടെ അർജുനൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഭഗവാനോട് എല്ലാം തുറന്നു പറഞ്ഞു, തനിക്ക് യോജിച്ചത് എന്താണെന്ന് പറഞ്ഞു തരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഭഗവാൻ ഇവിടെ കർമ്മയോഗം വിശദമാക്കാൻ പോകുന്നു. രണ്ടാമത്തെ ശ്ലോകം. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. വ്യാമിശ്രേണ, മിശ്രമായിട്ടുള്ള വാക്യങ്ങൾ, അതാണ് നല്ലത്, ഇതും ശ്രേഷ്ഠമാണ് എന്നൊക്കെ പറയുമ്പോ ആ ബുദ്ധി ഇങ്ങനെ ഒരു തീരുമാനമാവണില്ല. അപ്പൊ തദേകം വദ നിശ്ചിത്യ, നിശ്ചയിച്ചിട്ട് തദേകം, അതിൽ നിന്ന് ഒരെണ്ണം വദ പറയൂ, നിശ്ചയിച്ച് എനിക്ക് ശ്രേയോഹമാപ്നുയാം, അപ്പൊ എനിക്ക് ശ്രേയസിന് പറ്റുന്ന ഒരു ഏകം, തദേകം നിശ്ചയിച്ചിട്ട് വദ പറഞ്ഞു തരൂ. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. അപ്പൊ കർമ്മരഹസ്യം മനസ്സിലാക്കിയിട്ട് കുശലതയോടെ കർമ്മം ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ ശ്ലോകം. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. മനസ്സുകൊണ്ട് നമ്മൾ ചെയ്താലും മതി, അതിനും കർമ്മഫലം ഉണ്ടാവും. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ഇപ്പൊ ബുദ്ധിയോഗം എന്ന് പറയണത് നമ്മുടെ ആ പരമ്പൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക എന്നുള്ളതാണ് ബുദ്ധിയോഗം കൊണ്ട്. അതുവഴി സർവ ഇന്ദ്രിയങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാനാവും. നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭഗവതോന്മുഖമാക്കാൻ സാധിക്കും. ഇപ്പൊ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റണം. ഓരോരുത്തർക്കും ഓരോ നിയത കർമ്മം ഉണ്ടായിരിക്കും. അപ്പൊ അത് നമ്മൾ ചെയ്തേ മതിയാവും. അത് എന്നിട്ട് ചെയ്ത് നമ്മൾ സംശുദ്ധരാവണം. എന്നിട്ട് വേണം സന്യാസം എടുക്കാൻ. എന്നാൽ മാത്രമാണ് ലൗകികർക്ക് ഹൃദയ ശുദ്ധീകരണം നടന്നിട്ട് സന്യാസത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഈ ഭൗതിക കർമ്മങ്ങളൊക്കെ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിനായിട്ടാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ശുദ്ധീകരണം നടക്കാതെ സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയിക്കാനാവില്ല. സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് ആത്മാവ്. ശരീരാണെങ്കിലോ ആ ആത്മാവിനാൽ പ്രവർത്തിപ്പിക്കപ്പെടുന്ന ജഡവാഹനാണ് ശരീരം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയ നിയന്ത്രണത്തിനെ കുറിച്ചൊക്കെ ഇന്നലെ പറഞ്ഞു. അങ്ങനെ ആ ചിത്തവൃത്തികളൊക്കെ കുറയുമ്പോൾ തന്നെ നമുക്ക് ഈശ്വരനെ അറിയാൻ സാധിക്കും. 9ാമത്തെ ശ്ലോകം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗസമാചര. യജ്ഞാർത്ഥമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. യജ്ഞമായിക്കൊണ്ട് യജ്ഞം എന്ന നിലയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അന്യത്ര അല്ലെങ്കിൽ അത് ഭൗതിക ലോകോയം ഭൗതിക ലോകത്തിലെ ബന്ധകാരണമായി മാറും. കർമ്മബന്ധനം ഉണ്ടാവും. അതുകൊണ്ട് കൗന്തേയ, അർജുന, നീയെ സംഘമില്ലാതെ മുക്തസംഗനായിട്ട് കർമ്മത്തിനോട് സംഘമില്ലാതെ നീയെ യുദ്ധം ചെയ്യൂ, കർമ്മം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയണേ. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. 13ാമത്തെ ശ്ലോകം.
നമ്മൾ കൃഷ്ണ അവബോധത്തോടെ പ്രവർത്തിക്കണം. അങ്ങനെ അല്ലാതെ പ്രവർത്തിക്കുന്നവര് കപടനാട്യക്കാരുണ്ട് ചിലവര്. ധ്യാനമൊക്കെ അഭിനയിക്കുക, എന്നിട്ട് മനസ്സുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുക. അങ്ങനെ എന്നിട്ട് ശുഷ്കമായിട്ടുള്ള തത്വജ്ഞാനം പറഞ്ഞ അനുയായികളെയൊക്കെ കബളിപ്പിക്കുക. അങ്ങനെയുള്ള മിഥ്യാചാരരാവരുത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ കർമ്മം നമ്മൾ ചെയ്യണം, ഫലം ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. ഈശ്വരേച്ഛ എന്ത് തന്നെ ആയാലും നമ്മളത് സ്വീകരിക്കുക. 13ാമത്തെ ശ്ലോകം. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞശിഷ്ടം അശിന ഭുജിക്കുന്നവൻ, ഭഗവാന് നിവേദിച്ചതിന് ശേഷം പ്രസാദമായിട്ട് യജ്ഞശിഷ്ടം ഭുജിക്കുന്നവൻ സന്ത് എന്ന് പറഞ്ഞാല് ഭക്തൻ. മുച്യന്തേ സർവകിൽബിഷയെ സർവപാപങ്ങളിൽ നിന്നും മുക്തനാണ്. ഭുഞ്ജതേതേ ത്വകം പാപ ഘോര പാപം ആർക്കാണ്? പചന്തി ആത്മകാരണാൽ സ്വന്തം ഇച്ഛയ്ക്ക് വേണ്ടി മാത്രം ആഹാരം ഭുജിക്കുന്നത് ആള് കൊടും പാപത്തിനെയാണ് ഭുജിക്കുന്നത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്ന് മുക്തരാവുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോ നമ്മൾ എന്താ ചെയ്യാ? പരിശുദ്ധമായിട്ട് വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കുക, എന്നിട്ട് അത് ഭഗവാനായിട്ട് സമർപ്പിക്കുക. എല്ലാം ഉണ്ടാക്കിയിട്ട് തുളസിയില, ഓരോ തുളസിയില വെള്ളത്തിൽ നനച്ചിട്ട് അതെല്ലാ ആഹാരത്തിന്റെ കൂടെ വെച്ചിട്ട് ഭഗവാന് സമർപ്പിച്ച് വിനയത്തോടു കൂടി ഭഗവാൻ അത് സ്വീകരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മള് ഭഗവാന് സമർപ്പിച്ച ഭഗവാൻ അത് സ്വീകരിക്കും. ഭക്തന്റെ മനോഭാവം പോലെയാണ്. എങ്ങനെ പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി എന്നാ പറഞ്ഞിരിക്കണേ. ഒരു വെള്ളായാലും ഒരു തുളസിയില ആയാലും എന്തായാലും മതി ഭഗവാൻ ആ ദ്രവ്യത്തിന്റെ ആ ഒരു വിലയല്ല കണക്കാക്കുന്നത്, അതെങ്ങനെ ഒരു ഭക്തൻ ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുന്നു എന്നുള്ളതിലാണ്. അപ്പൊ നമ്മൾ ഭക്തിയോടുകൂടി ഒരു ഇലയോ പൂവോ വെള്ളമോ എന്ത് സമർപ്പിച്ചാലും വിനയത്തോടുകൂടി ഭഗവാനെ ഇത് സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് നമ്മൾ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. അതിനുശേഷം നമ്മൾ അത് ഭുജിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാപങ്ങളൊന്നും പറ്റില്ല. പാപങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാവാൻ കഴിയും. 14ാമത്തെ ശ്ലോകം. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. അന്നാത് ഭവന്തി ഭൂതാനി, അന്നം കൊണ്ടാണ് സർവഭൂതങ്ങളും വളരുന്നത്, നിലനിൽക്കുന്നത്. പർജന്യാത് അന്ന സംഭവ, പർജന്യം മഴ കൊണ്ടാണ് അന്നം ഉണ്ടാകുന്നത്. യജ്ഞാത് ഭവതി പർജന്യോ, യജ്ഞം കൊണ്ടാണ് മഴയുണ്ടാകുന്നത്. യജ്ഞകർമ്മ സമുദ്ഭവ, അങ്ങനെ ജീവരാശിയുടെ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് യജ്ഞം ഉണ്ടാകുന്നത്. നമ്മളാണല്ലോ യജ്ഞം ചെയ്യുന്നത്. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു, അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അതൊരു സൈക്കിള് പോലെയാണ്. ഭഗവാൻ അറിവ് തന്നു നമുക്ക്, വേദങ്ങള്. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യണു, ത്യാഗം ചെയ്യണു. അങ്ങനെ നമ്മൾ യജ്ഞത്തോടുന്ന് മഴയുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ മഴയെന്ന് ധാന്യങ്ങൾ ഉണ്ടായി. ആ ധാന്യങ്ങളെ വീണ്ടും നമ്മൾ ഭഗവാനായിക്കൊണ്ട് പാചകം ചെയ്ത് വിഭവങ്ങള് ഭഗവാന് സമർപ്പിക്കുന്നു. ഇതിങ്ങനെ ഒരു സൈക്കിള് പോലെയാണ്. അങ്ങനെ മഴയുണ്ടാവുന്നു, ധാന്യങ്ങൾ ഉണ്ടാവുന്നു, ആഹാരം ഭഗവാന് കൊടുക്കുന്നു, ഭഗവാന്റെ അനുഗ്രഹ വർഷം നമുക്ക് ചൊരിയുന്നു. അങ്ങനെ ഒരു സൈക്കിൾ ആയിട്ടാണ് ഇത് പോകുന്നത്. 4 യുഗങ്ങളാണ് നമുക്കറിയാം. സത്യയുഗം, ആ സത്യയുഗത്തില് ധ്യാനമായിരുന്നു അന്നത്തെ ധ്യാനത്തിലൂടെയാണ് അന്ന് സാക്ഷാത്കാരം നേടിയിരുന്നത് എങ്കിൽ ത്രേതായുഗത്തില് അത് യജ്ഞങ്ങളായിരുന്നു. യാഗം, യജ്ഞങ്ങള്, അഗ്നിയിൽ ഹോമിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. ദ്വാപരയുഗം വന്നപ്പോ ടെമ്പിൾസ് ഒക്കെ ധാരാളമായിട്ട് ഉണ്ടായി. അങ്ങനെ വിഗ്രഹാരാധനയായിരുന്നു ദ്വാപരയുഗത്തില് ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി കൽപ്പിച്ചിരുന്നത്. ഇപ്പോൾ കലിയുഗാണ്. കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തനാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇപ്പൊ കർമ്മം ചെയ്യുന്നതിന്റെ ഉത്കൃഷ്ടമായ കല
എന്ന് പറയണത് വിഷ്ണു പ്രീതിക്കായിട്ട് യജ്ഞം എന്നുള്ള രീതിയിൽ എല്ലാ കർമ്മവും ചെയ്യുക എന്നുള്ളതാണ്. ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടി ചെയ്യുക അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇന്ദ്രിയ പൂർത്തിക്ക് അല്ലാതെ, ഇന്ദ്രിയ സന്ദർപ്പണത്തിനല്ലാതെ നമ്മൾ കർമ്മം ചെയ്ത് നമ്മൾ ഭഗവത് സേവനത്തിലേക്ക് തന്നെത്താനെ ഉയർന്നു വരും. അല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെയും കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. വിത്ത് പൊട്ടി മുളയ്ക്കുന്നത് പോലെയാണത്രേ കർമ്മഫലം. അത് ചെയ്യുന്ന തെറ്റിന് ഉടനെ അല്ല ഫലം ഉണ്ടാവുക, അനേക ജന്മത്തിന് ശേഷമായിരിക്കും ഫലം വരിക. പുണ്യമായാലും പാപമായാലും. ഇപ്പോ ധൃതരാഷ്ട്രരുടെ 100 മക്കൾ ഈ യുദ്ധത്തിൽ മരിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ശ്രീകൃഷ്ണന്റെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ പറഞ്ഞു, 50 ജന്മം മുമ്പ് താങ്കൾ പക്ഷിയെ അമ്പെയ്തു. അങ്ങനെ ആ പക്ഷി പറന്നുപോയി. അപ്പോ താങ്കള് അന്നും രാജാവായിരുന്നു. ദേഷ്യം വന്ന് 100 മുട്ടകള് തട്ടിയെടുത്ത് നശിപ്പിച്ചു ആ പക്ഷിയുടെ. അപ്പോ അതിന്റെ പാപം അനുഭവിച്ചതാണ് ഇപ്പോൾ ഇങ്ങനെ 100 മക്കള് അവനവന്റെ 100 മക്കള് മരിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, എന്താ 50 ജന്മത്തിന് ശേഷം അങ്ങനെ ഫലം അനുഭവിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചു. 50 ജന്മം പുണ്യം നിങ്ങൾ ചെയ്യേണ്ടി വന്നു, 100 പുത്രന്മാരുണ്ടാവാനായി. അങ്ങനെ 100 പുത്രന്മാരുണ്ടായി, ആ 100 പുത്രന്മാര് മരിക്കുകയാണ്. അങ്ങനെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് പല പല കർമ്മഫലങ്ങളും വന്നു ചേരും. കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കുന്നവർക്ക് എല്ലാ പാപത്തിനെയും തടയും. നാമജപത്തിലൂടെ നമ്മുടെ എല്ലാ ദുഷ്കൃതങ്ങളും നീങ്ങിപ്പോകും എന്നാണ്. നമ്മൾ ഭഗവാന്റെ തൃപ്തിക്കായിട്ട് പ്രവർത്തിക്കുക, അതിനാണ് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. യജ്ഞമായിട്ട് നമ്മള് എല്ലാ കർമ്മവും ചെയ്യുക. സഹായം ആവശ്യമുള്ളവർക്കായിട്ട് ചെയ്യാൻ നാം ബാധ്യസ്ഥരാണ്. അതാണ് ദൈവികത എന്ന് പറയുന്നത്. ആനന്ദദായകമാണ് അങ്ങനെയുള്ള പ്രവൃത്തികള്. മനസ്സന്തോഷം ഉണ്ടാവും. അത് ഉണ്ടായാൽ തന്നെ അത് പുണ്യത്തിന്റെ ഒരു ലക്ഷണമാണ്. സന്തോഷം, ഐശ്വര്യം അതിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും. സ്വാർത്ഥമായിട്ട് ജീവിച്ചാലോ പാപം, ഒരിക്കലും തൃപ്തിയും ഉണ്ടാവില്ല. ഭക്തരെപ്പോഴും കൃഷ്ണന് നൈവേദ്യം സമർപ്പിച്ചതിന് ശേഷം മാത്രം പ്രസാദമായിട്ട് കഴിക്കുള്ളൂ. അത് ശരീരത്തിനെ ആത്മീയമായിട്ട് പോഷിപ്പിക്കാൻ സഹായകമാണ്. അപ്പോ പാപം നശിക്കും. അങ്ങനെ ഭൗതിക സഹജമായിട്ടുള്ള അശുദ്ധി ഒന്നും പിന്നെ നമ്മളെ ബാധിക്കില്ല. നമ്മുടെ നിലനിൽപ്പിനായിട്ട് കൃഷി കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് കൂടിയേ കഴിയുള്ളൂ. അപ്പൊ അതിന് മഴ വേണം. മഴ ഇന്ദ്രൻ, സൂര്യൻ, ചന്ദ്രൻ, വരുണൻ എന്നുള്ള ആ ഭഗവത് കിങ്കരന്മാരാണ് ഭഗവാന്റെ. അങ്ങനെയുള്ള ദേവതകളെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ യജ്ഞങ്ങൾ ചെയ്തിട്ട് ഇവരെ പ്രസാദിപ്പിക്കാൻ പറ്റും. അങ്ങനെ കലിയുഗത്തിലെ എന്താണ് യജ്ഞം? നാമസങ്കീർത്തനം എന്നുള്ള യജ്ഞാണ് കലിയുഗത്തില്. ഇവിടെ നാമസങ്കീർത്തനത്തിന്റെ മഹിമയാണ് പറയുന്നത്. 500 വർഷം മുമ്പ് ചൈതന്യ മഹാപ്രഭു, അത് ഭഗവാൻ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചതാണ്. സ്വർണവർണ്ണത്തില്, ഭക്തന്റെ രൂപത്തില്, സന്യാസ വേഷത്തില്. അതെന്തിനാണ്? നമ്മളെ നാമസങ്കീർത്തനത്തിന്റെ മഹിമ പറഞ്ഞു തരാൻ, നമുക്ക് നാമസങ്കീർത്തനം തരാനായിട്ടാണ്. ഭാഗവതം 11 സ്കന്ധത്തിലെ 5:32 പറയുന്നുണ്ട്, കൃഷ്ണവർണം തുഷാകൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായൈര്യജന്തി സുമേധസാ. കൃഷ്ണവർണം തുഷാകൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം. പാർഷദന്മാരോടുകൂടി ഭഗവാൻ കൃഷ്ണൻ ജനിക്കുന്നുണ്ട്. സങ്കീർത്തന യജ്ഞം പ്രചരിപ്പിക്കാനായിട്ട് സുമേധസിന്റെ മകനായിട്ട് ജനിക്കും എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 12-ാം സ്കന്ധത്തില് പറഞ്ഞിട്ടുള്ളത്, കലേർ ദോഷ നിധേരാജൻ നാസ്തി ഹേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്ത സംഘപരം വൃജേത്. അപ്പോ കലികാലത്തിലെ ദോഷങ്ങളൊക്കെ നശിപ്പിക്കാനായിട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ള ആ കൃഷ്ണ കീർത്തനം, അത് മുക്തനാവാൻ വേണ്ടിയിട്ട് ഈ എല്ലാ സംഘങ്ങളിൽ നിന്നും ഒരു ഭക്തനെ മുക്തനാക്കി ആ പരംധാമത്തിലേക്ക് എത്തിക്കാൻ ഉതകുന്നതാണ് കൃഷ്ണന്റെ നാമസങ്കീർത്തനം എന്ന് ഭാഗവതം പറഞ്ഞിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു ആണ് പാർഷദരോടൊപ്പം വന്നത് 500 വർഷം മുമ്പ് മായാപൂർ
എന്നുള്ള നവദ്വീപില് അവിടെ ജനിച്ചതാണ്. എന്നിട്ട് നാമസങ്കീർത്തനം എല്ലാം അവിടെയും പ്രചരിപ്പിക്കലായിരുന്നു. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അദ്ദേഹം പാർഷദരോടൊന്നിച്ചാണ് ഇവിടെ അവതാരം എടുത്തത്. അങ്ങനെ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഈ നാമസങ്കീർത്തനവും ഈ ഇസ്കോൺ എന്നുള്ള ഈ പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിലെ സൗകര്യങ്ങൾ ഇപ്പൊ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സഹായകമാകുന്നതും. ഇത് ചൈതന്യ മഹാപ്രഭു സങ്കീർത്തനം നടത്തുന്നതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി 21-ാമത്തെ ശ്ലോകം നോക്കാം. യദ്യഥാചരതി ശ്രേഷ്ഠസ്തത്തദേവതരോജന സയത് പ്രമാണം ഗുരുതേ ലോകസ്തദനുവർത്തതേ. ഇപ്പോ യദ്യഥാചരതി ശ്രേഷ്ഠ തത്തദേവതരോജന, എന്താണോ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി ആചരിക്കുന്നത്, ഇതര ജനങ്ങള് അത് പ്രമാണമാക്കിയിട്ട് വർത്തിക്കും. അതുപോലെ തന്നെ ലോകവും അത് അനുകരിക്കും. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. 22-ാമത്തെ ശ്ലോകം. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തം അവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. എനിക്ക് ഭഗവാൻ പറയാണ്, നമേ പാർത്ഥ കർത്തവ്യം, എനിക്കിവിടെ ഈ ത്രിഷു ലോകേഷു കിഞ്ചന, ഈ 3 ലോകത്തിലെ എങ്ങും ഒരു കർത്തവ്യവും ഇല്ല ചെയ്യാനായിട്ട്. നാനവാപ്തം അവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി, എന്നാലും വിധിക്കപ്പെട്ട കർമ്മം ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനാണ്? നേരത്തെ പറഞ്ഞു അല്ലെ, ലീഡർ ഒരു നേതാവ് ചെയ്യണത് തന്നെ പ്രജകൾ നോക്കി അനുകരിക്കും. അതിനു വേണ്ടിയിട്ട് പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ മാതൃകയാവുകയാണ്. അത് നോക്കിയിട്ടാണ് ലോകം പിന്നെ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. ആരാധനാപാത്രമായിട്ടുള്ള ഒരാള്, സമാജ നേതാവായിട്ടുള്ള ഒരാള് ഒരാളെയാണ് സാധാരണക്കാരായിട്ടുള്ളവര് അനുകരിക്കുന്നത്. അപ്പൊ ഒന്നിനോടും ബന്ധമില്ലാതെ സ്വധർമ്മം ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്തത്. 27-ാമത്തെ ശ്ലോകം. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യത്തെ. അഹങ്കാര വിമൂഢാത്മാ, അപ്പോ ഈ മിഥ്യാഹങ്കാരം കൊണ്ട് ഇങ്ങനെ വിമൂഢരായിട്ടുള്ള മൂഢാത്മാക്കള് ഞാനാണ് കർത്താഹമിതി മന്യത, ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് കരുതുന്നു. ആക്ച്വലി ആരാണ് ചെയ്യുന്നത്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. ഹരേ കൃഷ്ണ. ഇവിടെ പിക്ചർ കൊടുത്തിരിക്കണ കണ്ടുവോ? ഈ 3 പേര് എന്ന് പറയുന്നത് ത്രിഗുണങ്ങളാണ്. സത്വ രജസ് തമോ ഗുണങ്ങള്. അവരുടെ അടുത്തുള്ള പപ്പറ്റ്സിനെ നോക്കൂ. ആ പപ്പറ്റ്സ് പോലെയാണ് നമ്മള്. ഈ ഗുണങ്ങളാണ് ഈ നമ്മളായിട്ടുള്ള ജീവാത്മാക്കളെ ജീവസത്തകളെ പ്രവർത്തിപ്പിക്കുന്നത്. നന്മകളും തിന്മകളും ഒക്കെ പ്രവർത്തിക്കുന്നത് ഈ പ്രകൃതിയുടെ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഈ ത്രിഗുണങ്ങളെ കുറിച്ച് നമ്മൾ 14-ാം അധ്യായത്തില് വിശദമായിട്ട് പഠിക്കും. അപ്പൊ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തു പോയതാണ്. 30-ാമത്തെ ശ്ലോകം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വ യുദ്ധ്യസ്വ വിഗതജ്വര. അല്ലയോ അർജുന, മയി സർവാണി കർമാണി എല്ലാ കർമ്മങ്ങളെയും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. അങ്ങനെ ആശയില്ലാതെ നിർമ്മമനായിട്ട് യുദ്ധം ചെയ്യുക. നീ അലസതയൊന്നും കൂടാതെ നീ യുദ്ധം ചെയ്തോളൂ, വിഗതജ്വരനായിട്ട് എന്ന് പറയാണ്. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥ അവകാശ ബോധമോ അലസതയോ കൂടാതെ നീ യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും പറയാണ്. 31-ാമത്തെ ശ്ലോകം.
ഭഗവാൻ ഈ ലോകത്ത് ഒന്നും ചെയ്യേണ്ടതായിട്ടോ നേടേണ്ടതായിട്ടോ ഇല്ല. ഗോകുലത്തില് ഭഗവാൻ എന്തായിരുന്നു ചെയ്തത്? ഈ സമപ്രായക്കാരോടൊക്കെ കൂടെ കാലി മേച്ച് നടക്കുകയായിരുന്നു. സർവജ്ഞനായ ഭഗവാനാണ്. എന്നിട്ട് എല്ലാം അറിയാം, ഭഗവാൻ ഇനി പഠിക്കേണ്ടതായിട്ടൊന്നുമില്ല. എന്നിട്ടും ഗുരുകുല വിദ്യാഭ്യാസം തേടി അല്ലെ, സാന്ദീപനി മഹർഷിയുടെ ഗുരുകുലത്തിൽ പോയി. അതെന്തിനു വേണ്ടിയാണ്? നമ്മള് ഒരാളെ ഉപദേശിക്കുമ്പോ അതിനു മുമ്പ് സ്വയം ആചരിച്ച് കാണിക്കണം. അതിനായിട്ടാണ് ഭഗവാൻ സ്വയം എല്ലാം സാധാരണ ജനങ്ങളെ പോലെ ഇവിടെ അവതാരം എടുത്തു വന്നിട്ട് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാലി മേച്ചതും അതുപോലെ ഗുരുകുലത്തില് വിദ്യ അഭ്യസിക്കാൻ പോയതും ഭഗവാൻ അറിയേണ്ടതായിട്ട് യാതൊന്നും തന്നെ ഇല്ല. നമ്മളിപ്പോ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മള് ഒരുപാട് സാധനങ്ങള് നമ്മൾ നിത്യ ഉപയോഗത്തിന് സ്വീകരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അല്ലാതെ നമുക്ക് വായു, വെള്ളം, അങ്ങനെ പിന്നെ ഈ കാർഷിക ഉൽപ്പന്നങ്ങള്, ധാന്യങ്ങള് എല്ലാം നമുക്ക് ഈ പ്രപഞ്ചം തരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നന്ദിയുള്ളവരാവണ്ടേ, കൃതജ്ഞത കാണിക്കണ്ടേ അതിനെല്ലാത്തിനും. അതൊക്കെയും നമ്മൾ ഭഗവാനിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആ ഭൗതിക എല്ലാ ഒബ്ജക്റ്റും കിട്ടുന്നുണ്ട് നമുക്ക്. എല്ലാം നമുക്ക് ജീവന്റെ നിലനിൽപ്പിനായിട്ടുള്ളതെല്ലാം ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഭൗതിക വിഷയതൽപരനായിട്ടുള്ള ആ ഒരാളെന്താ കരുതണേ, ഇതൊക്കെ ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള മിഥ്യാഹംഭാവാണ് അയാൾക്ക്. ഞാൻ കൃഷി ചെയ്തു, അതിൽ നിന്നുണ്ടായി. കൃഷി ചെയ്താലും അതിന് ഉൽപ്പന്നം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കൃപയുണ്ടെങ്കിലേ കിട്ടുള്ളൂ. അതുപോലെ ഈ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ഒരു യന്ത്രമാണ്, പ്രകൃതി നിർമ്മിതമായിട്ടുള്ള ഒരു യന്ത്രം. ഭഗവാന്റെ മേൽനോട്ടത്തിൽ അത് പ്രവർത്തിക്കണം, അല്ലാതെ അത് പ്രവർത്തിക്കും കൂടിയില്ല. അങ്ങനെ എല്ലാ പ്രവൃത്തിയുടെയും കർത്തൃത്വം എനിക്കാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു മൂഢന്മാരാണ്. അജ്ഞാനം കൊണ്ടാണ് അവരങ്ങനെ ചെയ്യണത്. അങ്ങനെ അഹങ്കാരത്താൽ വ്യാമോഹിതരായിട്ടുള്ള ആ വ്യക്തി ഭഗവാനും താനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധത്തിനെ മറന്നു ജീവിക്കുന്ന കൂട്ടരാണ്. അവർക്കൊരിക്കലും ശാന്തിയും സമാധാനവും കിട്ടില്ല. അപ്പൊ എല്ലാം ഈ കാണുന്നതൊക്കെ ഭഗവാന്റെയാണ്. എന്ത് ഗുണം ഉണ്ടെങ്കിലും അതെല്ലാം ഭഗവാനാൽ നൽകപ്പെട്ടതാണ് നമുക്ക് എന്നുള്ള ആ ഭഗവാനോടുള്ള ആ കൃതജ്ഞത ഏത് സമയം നമ്മള് മനസ്സിലുണ്ടായിരിക്കണം നമുക്ക്. പിന്നെ നമ്മുടെ കർത്തവ്യം നിറവേറ്റാൻ കൃഷ്ണാവബോധത്തോടു കൂടി നമ്മള് ആ എല്ലാ കർത്തവ്യം, നിയത കർമ്മങ്ങള് ഉണ്ടാവും. എല്ലാവർക്കും സ്വധർമ്മം എന്ന് പറയണ ഓക്യുപ്പേഷണൽ ഡ്യൂട്ടി എന്ന് പറയും. അത് നമ്മള് കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, കൃഷ്ണാവബോധത്തോടെ എല്ലാ കർമ്മങ്ങളും ചെയ്യാം. അങ്ങനെ നമുക്ക് അറിയാം ഇപ്പോ ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യ ദാസത്വം, അതായത് ആശ്രിതത്വമാണ്. ഭഗവാൻ ഇല്ലെങ്കിൽ നമ്മളില്ല. അങ്ങനെ ഭഗവാന്റെ ആശ്രിതത്വം ആണ്. പരമാത്മാവിനെ കൂടാതെ ആ സ്വതന്ത്രനായിട്ട് നമ്മള് ജീവിക്കുകയാണെന്ന് വിചാരിക്കുക. ആ ജീവാത്മാവിന് ഒരിക്കലും ശാന്തി ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഭഗവത് പ്രീതിക്കായിട്ട് പലതും നമ്മൾ ത്യജിക്കേണ്ടതായിട്ട് വരും. പല ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ ത്യജിക്കേണ്ടി വരും, വിഷയ സുഖങ്ങൾ ത്യജിക്കേണ്ടി വരും. അങ്ങനെ ത്യജിക്കുക. പിന്നെ ഉടമസ്ഥാവകാശം തോന്നാതെ, ഉടമസ്ഥാവകാശം ഇല്ലാത്ത രീതിയിൽ വിധിച്ച കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുകയും ചെയ്യണം. യേ മേ മതമിതം നിത്യമനുതിഷ്ഠതി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേഭി കർമ്മഭി. അപ്പോ എന്റെ മതം, ഞാൻ പറയുന്നത് ഭഗവാന്റെ ആജ്ഞ എങ്ങനെയാണ്? എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ, ശ്രദ്ധാവന്തോ അനസൂയന്തോ, അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ഭഗവാന്റെ ആജ്ഞകൾ അനുസരിക്കുക. ഭഗവാൻ ശാസ്ത്രങ്ങളിലൂടെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്, അതെല്ലാം നമ്മൾ പഠിക്കണം. അതുപോലെ നമ്മൾ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് എല്ലാ കർമ്മങ്ങളും നിർവഹിക്കണം. ഭഗവാനിൽ വിശ്വാസപൂർവം നമ്മൾ ഈ ഉപദേശങ്ങൾ അനുസരിക്കണം. അപ്പൊ നമ്മൾ ഈ കർമ്മഫലങ്ങള് പാപമായാലും പുണ്യമായാലും നമ്മളെ ബാധിക്കില്ല. പാപമായാലും പുണ്യം ചെയ്തു എന്ന് വെച്ചാൽ നല്ലതല്ല. കാരണം പുണ്യം ചെയ്താലും നമുക്ക് സ്വർഗലോകങ്ങളിലൊക്കെ പോകാമെന്ന് മാത്രം.
അവിടെ ആ പുണ്യത്തിന്റെ കാലാവധി ഫലം കഴിയുമ്പോ വീണ്ടും നമ്മൾ ഈ ഭൂലോകത്തേക്ക് തന്നെ വന്ന് ജനിക്കണം. വീണ്ടും ഈ ജന്മകർമ്മ ജനന മരണ ചക്രത്തിൽ നമ്മൾ പെട്ടുപോകും. ആ കുടുക്കിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ നമ്മൾക്ക് പുണ്യം ഉണ്ടാവാൻ പാടില്ല, പാപവും കിട്ടാൻ പാടില്ല. അപ്പൊ കർമ്മഫലങ്ങള് എന്തായാലും, ഗുണമായാലും ദോഷമായാലും നമ്മള് ആ കർമ്മഫലങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടായാൽ മാത്രമേ നമ്മള് ജനിമൃതി എന്നുള്ള ആ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ. 32ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇടാൻ പറയുമോ? എല്ലാവരും ഇന്ന് അറ്റൻഡൻസ് ഇടണം. ഒരു തവണയേ ഇടാവൂ, ഒന്നിൽ കൂടുതൽ തവണ ഇടേണ്ടതില്ല. എല്ലാവരും ഒരു തവണ അറ്റൻഡൻസ് മാർക്ക് ചെയ്യൂ. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഇടാം. ക്വിസ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണതിനെ പറ്റിട്ടോ നിങ്ങൾക്ക് ക്ലാസ് വന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് അനുത്തര മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ട് മാതാജി, ഇപ്പോഴും ഇട്ടു. 3-4 പ്രാവശ്യം ഇട്ടു ഞാൻ. 2 പ്രാവശ്യം ഇട്ടു എന്ന് വിചാരിച്ച് 2 പ്രാവശ്യം മാർക്ക് ചെയ്യണ്ട. എല്ലാവരും ഓരോ തവണ മാത്രം മാർക്ക് ചെയ്യേണ്ടതുള്ളൂ. എനിക്ക് കിട്ടിയില്ല. അതെയോ? ചാറ്റ് ബോക്സിൽ നോക്കൂ മാതാജി, ഇട്ടിട്ടുണ്ട്. ഓക്കെ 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 ഓക്കെ. ഹരേ കൃഷ്ണ. മാതാജി കണ്ടിന്യൂ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ കൽപ്പന എന്ന് പറഞ്ഞാൽ അത് ശാശ്വത സത്യാണ്. വേദങ്ങൾ ശാശ്വതാണ്. ആ കൃഷ്ണാവബോധം എന്നുള്ള സത്യം അത് ശാശ്വതാണ്. ഭഗവത് ആജ്ഞകള് നമ്മള് വിശ്വാസപൂർവം സ്വീകരിക്കുകയാണ് വേണ്ടത്. ഭഗവത് കൽപ്പനകൾ എതിർക്കുന്നവരോ അങ്ങനെ എതിർക്കാതെ ജയാപജയങ്ങളിലൊന്നും ഉത്കണ്ഠയില്ലാണ്ട് അങ്ങനെ ആശയൊന്നും കൈവെടിയാതെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. അതല്ല ഇപ്പൊ ഓരോരോ സംശയങ്ങൾ വെച്ച് ശാസ്ത്രങ്ങളിൽ സംശയം, ഭഗവാനിൽ സംശയം, അങ്ങനെ ജയം ഉണ്ടാവും. കർമ്മം ചെയ്തു കഴിയുമ്പോൾ ജയാപജയങ്ങളിൽ ഉത്കണ്ഠ ഉണ്ടാവുക. എന്തോ ആയിക്കോട്ടെ, ജയോ പരാജയോ എന്തായാലും ഭഗവാൻ അറിയാം, ഭഗവാൻ തരും, എനിക്ക് അർഹമായത് ഭഗവാൻ തരും എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടാവുക. എന്നിട്ട് കാമനകളൊന്നും ഫലകാംക്ഷ ഇല്ലാതെ നമ്മൾ സ്വധർമ്മം കൃത്യമായിട്ട് ചെയ്യുക മാത്രമേ വേണ്ടൂ. നമ്മൾ കൃഷ്ണാവബോധത്തില് ഉയർച്ചയില് എത്തുക തന്നെ ചെയ്യും. യേത്വേദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായിട്ട് എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുന്നതിന് ശിക്ഷ ഉണ്ടാവും, അല്ലെ? അതുപോലെ പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ അത് ലംഘിച്ചാലും ശിക്ഷ കിട്ടും നമുക്ക്. അതിന്റെ ദോഷങ്ങൾ നമ്മള് ശാന്തിയും സമാധാനം ഇല്ലാതെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോ ഭഗവാനെ കുറിച്ചോ ജീവിതത്തിന്റെ പരിപൂർണതയെ കുറിച്ചോ ഒന്നും അറിയാത്ത മൂഢരാണ് ഇങ്ങനെ ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് ജീവിക്കുക. ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് നമ്മള് കാമനകളില്ലാണ്ട് ആഗ്രഹങ്ങളില്ലാണ്ട് നിസ്വാർത്ഥമായിട്ട് ജീവിക്കാൻ ശീലിക്കണം. എന്നാലാണ് നമുക്ക് ശാന്തി ഉണ്ടാവുക. 36ാമത്തെ ശ്ലോകം. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നഭിവാഷ്ണേയ ബലാദിവ നിയോജിത. വാഷ്ണേയ വിളിക്കാണ് അർജുനൻ. അപ്പോ അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അഥ കേന എന്തുകൊണ്ടാണ് പാപം ചരതി പൂരുഷ മനുഷ്യൻ പാപം ചെയ്യാൻ ബലാദിവ നിയോജിത ബലാത്കാരേണ നിർബന്ധിതനാവുന്നത്. അനിച്ഛൻ ഇച്ഛയില്ല എന്നാലും ഇഷ്ടമില്ലെങ്കിലും പാപം ചെയ്യാൻ നിർബന്ധിതനാവുന്നു. അർജുനൻ പറഞ്ഞു, വാഷ്ണേയ ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പോ ഭഗവാന്റെ അംശമായിട്ടുള്ള ആ ജീവാത്മാവും മൗലികമായിട്ട്
അൾട്ടിമേറ്റ്ലി ആത്മീയം തന്നെയാണ്. കാരണം ഭഗവാൻ ആത്മീയനാണെങ്കിൽ ഭഗവാന്റെ ആ അംശമായിട്ടുള്ള ജീവാത്മാവും ആത്മീയം തന്നെയാണ്. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ളതാണ് ജീവാത്മാവ്. അപ്പോ ഭൗതിക പ്രപഞ്ചത്തിലെ പാപങ്ങള് ഒന്നും തന്നെ ആ ആത്മാവിനെ ബാധിക്കുന്നില്ല. പക്ഷെ പ്രകൃതിയോടുള്ള ആ സമ്പർക്കം വരുമ്പോൾ, പ്രകൃതി ഗുണങ്ങളുടെ ആ സമ്പർക്കം മൂലം ആഗ്രഹമില്ലാഞ്ഞിട്ടും പല പാപങ്ങളും ചെയ്യേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ അന്തര്യാമിയായിട്ടുള്ള ആ പരമാത്മാവിനാല് പ്രചോദിതമായിട്ടല്ല ഈ ദുഷ്കർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നത്. അത് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ കാരണത്താലാണ് ചെയ്യേണ്ടി വരുന്നത്. മറ്റൊരു കാരണം കൂടെ ഉണ്ട്, അടുത്ത ശ്ലോകത്തിൽ പറയും. ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ഭഗവാൻ പറഞ്ഞു, കാമയേഷ ക്രോധയേഷ, കാമം ക്രോധം രജോ ഗുണത്താൽ ഉത്ഭവമാവുന്നത്. മഹാശന, എല്ലാത്തിനെയും ഭക്ഷിക്കുന്നതാണ്. മഹാപാപകരമാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വൈരി. വിദ്ധി, നീ അറിയുക അർജുന എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പോ എന്താണ് നമ്മുടെ വൈരി? കാമം, ക്രോധം. ആ കാമമാണ് ഏറ്റവും വലിയ ശത്രു. നമ്മുടെ ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലെ, കാമം ക്രോധമായിട്ട് മാറും, ക്രോധം സമ്മോഹം ഉണ്ടാക്കും, സമ്മോഹം പിന്നെ ബുദ്ധിനാശം, ബുദ്ധിനാശം പിന്നെ സർവനാശത്തിലേക്ക് പോകും. ഇവിടെ അത് തന്നെയാണ് പറയണത്. അപ്പോ ക്രോധം, കാമം, ക്രോധം ഇതൊക്കെ നമ്മൾ നശിപ്പിക്കണം. കാമം എന്നുള്ള ആ ഇഹലോകത്തിലെ ആ ശത്രുവിനെ നമ്മൾ എങ്ങനെയായാലും പ്രൊട്ടക്ട് ചെയ്യണം എന്നാ പറയണേ. നമ്മള് ജീവാത്മാവ്, ജീവസത്ത അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അവബോധം, പ്രജ്ഞ എന്നൊക്കെ പറയും. അത് ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആണ് അത് ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താല് നമ്മുടെ ആ ശാശ്വതമായിട്ടുള്ള ആ കൃഷ്ണ പ്രേമമുണ്ടല്ലോ, അത് മറന്നുപോയി. അത് മറന്നിട്ട് കാമമായിട്ട് മാറി. ആ കൃഷ്ണപ്രേമം, കൃഷ്ണനോടുള്ള പ്രേമം എന്നുള്ളത് കാമമായിട്ട് മാറുകയാണ്. ഈ ജീവസത്ത ഭൗതികതയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് ഈ കൃഷ്ണപ്രേമം കാമമായിട്ട് മാറുന്നത്. എങ്ങനെയാണ് അതിൻ്റെ ഒരു ഉദാഹരണം പ്രഭുപാദ് പറയുന്നത്? പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താല് തൈരാവുന്നു, അതേപോലെയാണ് എന്ന്. നമ്മള് നേരത്തെയുള്ള ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ഈ കൃഷ്ണന്റെ അംശമായിട്ടുള്ള ജീവാത്മാവ് മൗലികമായിട്ട് ആത്മീയവും ശുദ്ധവുമാണ്. അതിന് മാലിന്യങ്ങളൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ത്രിഗുണങ്ങളുടെ സമ്പർക്കം വരും. അങ്ങനെ ശാശ്വതമായിട്ടുള്ള ആ കൃഷ്ണ പ്രേമം മറന്നിട്ട് അത് കാമത്തിലേക്ക് മാറുന്നു. എങ്ങനെ പാല് തൈരായിട്ട് മാറുന്നു പുളിയുടെ സമ്പർക്കത്താൽ, അതുപോലെ പൂർത്തീകരിക്കാത്ത ആ കാമം അത് ക്രോധമായിട്ടും മിഥ്യയായിട്ടും മാറുന്നു. കാമമാണ് ശുദ്ധ ജീവനെ ഈ ഭൗതിക ലോകത്തില് ബദ്ധരാക്കുന്നത്. ഇത് ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അപ്പോ നിർദ്ദിഷ്ട കർമ്മ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മള് ഈ കാമത്തിനെ ജയിക്കാൻ നോക്കണം. ഇതാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. ധൂമേന മ്രിയതേ വന്യർ യഥാദർശോ മലേന ച യഥോൽപേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. ധൂമേന മ്രിയതേ വന്നി, ഈ വന്നി അഗ്നി ധൂമം കൊണ്ട്, പുക കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന പോലെ, അതുപോലെ ആദർശോ എന്ന് പറഞ്ഞ കണ്ണാടി മലേന അഴുക്കുകൊണ്ട് മൂടപ്പെട്ട പോലെ, യഥോൽപേനാവൃതോ ഗർഭാശയത്താൽ ഈ ഭ്രൂണം, ശിശു മൂടപ്പെട്ടതുപോലെ ഈ കാമം ജ്ഞാനത്തിനെ മൂടിയിരിക്കുകയാണ്.
പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ നമ്മുടെ ആത്മാവ് ശുദ്ധനും ആത്മീയനുമായിട്ടുള്ള മാലിന്യങ്ങളൊന്നും തീണ്ടാത്ത ആ നമ്മുടെ ആത്മാവാണ്, ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവ്. അതിനെ ഈ കാമം ആവരണം ചെയ്തിരിക്കുകയാണ്. ഏതുപോലെ കണ്ണാടിയിലെ പൊടി പടർന്നിട്ട് ആവരണം ചെയ്തു, അതുപോലെ തീയിനെ പുക കൊണ്ട് ആവരണം, അതുപോലെ ഗർഭസ്ഥ ശിശുവിനെ ഗർഭാശയ ഭിത്തി കൊണ്ട് ആവരണം ചെയ്തു. അതുപോലെ ഈ നമ്മുടെ വിജ്ഞാനത്തിന് ജീവാത്മാവിന്റെ അറിവിനെ എല്ലാത്തിനെയും കാമം കൊണ്ട് ആവരണം. പല വ്യത്യസ്ത രീതിയിലാണ്. ചിലവർക്ക് ചെറിയ കവറിങ് ആവും, ചിലർക്ക് നല്ല കട്ടിയുള്ള കവറിങ് ആവും കാമം കൊണ്ട്. അത് ഓരോരുത്തരുടെ നേച്ചറും അനുസരിച്ചിരിക്കും. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനം ഉച്യത്തെ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇപ്പൊ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനം ഉച്യത്തെ. ഇതാണ് സ്ട്രാറ്റജിക് ലൊക്കേഷൻസ് ആണ് പറയണത്. ഈ കാമത്തിന്റെ എന്താ പറയാ ഇരിപ്പിടങ്ങള്, നല്ല കുഷ്യനൊക്കെ ഇട്ട് ഇരിക്കുകയാണ് കാമം. ഏതിൽ കൂടെ? ഇന്ദ്രിയങ്ങളില്, മനസ്സില്, ബുദ്ധിയില് ഒക്കെ നല്ല രീതിയിൽ കാമം ഇരിപ്പിടമൊക്കെ സജ്ജമാക്കി ഇരിക്കുകയാണ്. എന്നിട്ട് മോഹിപ്പിക്കണു, ജ്ഞാനത്തിനെ മൂടണു. ജ്ഞാനം ആവൃത്യ ദേഹി, ആത്മാവിന്റെ ആ ജ്ഞാനത്തിനെ, ജീവസത്തയിനെ എന്നിട്ട് വിമോഹയതി മോഹിപ്പിക്കണു. ജ്ഞാനത്തെ ആവരണം ചെയ്യണ കാമം എന്നിട്ട് ജീവസത്തയെ വ്യാമോഹത്തിലാക്കുന്നു. 41ാമത്തെ ശ്ലോകം. ഇപ്പൊ ബദ്ധനായിട്ടുള്ള ജീവാത്മാവിന്റെ ശരീരത്തിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ആ ഭാഗങ്ങളാണ് മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങള്. അങ്ങനെയുള്ള ആ തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിലാണ് അല്ലെ ശത്രു നിലയുറപ്പിക്കുക. അങ്ങനെ ആ ശത്രു കേന്ദ്രങ്ങൾ ഏതെല്ലാണെന്ന് ഭഗവാൻ ഇപ്പൊ കാണിച്ചു തന്നതാണ്. ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിട്ടുള്ള മനസ്സ്, ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി അറിയുന്ന മാത്രയിൽ തന്നെ അത് വിഷയ സുഖങ്ങളുടെ അനുഭൂതി ഉണ്ടാവുകയാണ്. അത് അനുഭൂതികളുടെ ഒരു സംഭരണിയായിട്ട് മാറുകയാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ച് കൂടുതൽ ഇരിക്കും തോറും നമുക്ക് ആഗ്രഹം കൂടും എന്ന് ഇന്നലെ പറഞ്ഞു. അപ്പോ അങ്ങനെയുള്ള ആ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി അറിയുന്ന വേളയില് ആ ഇന്ദ്രിയ സുഖാനുഭൂതി, വിഷയ സുഖ അനുഭൂതികളുടെ ഒരു സംഭരണിയായിട്ട് മാറും മനസ്സ്. അങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും കാമത്തിന്റെ കലവറകളായിട്ട് മാറുകയാണ് പിന്നെ ചെയ്യണത്. പിന്നീട് അത് ബുദ്ധിയുടെ ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് കാമപ്രവണത ചെല്ലാണ്. അങ്ങനെ ബുദ്ധിയുടെ വിഭാഗവും കാമപ്രവണതകളുടെ കൂത്തരങ്ങായിട്ട് മാറും. ബുദ്ധിയോ ആത്മാവിന്റെ ഏറ്റവും ഡിയറസ്റ്റ് ആളാണ് ബുദ്ധി, അടുത്ത ആളാണ്. അപ്പോ കാമാവിഷ്ടമായിട്ടുള്ള ആ ബുദ്ധി പിന്നെ ചെന്ന ആത്മാവിനെ മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയോടൊക്കെ ഒത്തുചേരാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ് ചെയ്യണേ. അങ്ങനെ ആത്മാവും തെറ്റിദ്ധരിപ്പിക്കപ്പെടും. എത്രയോ പവിത്രമനാണ് അല്ലെ ആത്മാവ്, ശുദ്ധനും ആത്മീയനുമായിട്ടുള്ള ആത്മാവ് തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്യണത്. അപ്പോ ബദ്ധനായിട്ടുള്ള ഈ ജീവാത്മാവിന്റെ ശരീരത്തിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ആ ഭാഗങ്ങളില് ശത്രു നിലയുറപ്പിച്ചു കാമം. ആ കാമം ഈ എന്താ പറയാ ഇന്ദ്രിയ വിഷയങ്ങള്, ഇന്ദ്രിയങ്ങളിലൂടെയാണ് ആദ്യം. അങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളെ അറിഞ്ഞിട്ട് ആ മനസ്സ് വിഷയ സുഖാനുഭൂതിയുടെ സംഭരണിയായിട്ട് മനസ്സ് മാറി. അങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും പിന്നെ കാമത്തിന്റെ കലവറയായി മാറി. പിന്നീട് ബുദ്ധിയുടെ വിഭാഗവും അതിന്റെ കൂട്ടത്തിൽ ചേർന്നു കാമപ്രവണതകളുടെ കൂത്തരങ്ങായി മാറി. അത് കഴിഞ്ഞിട്ട് ബുദ്ധിയോ ആത്മാവിന്റെ തൊട്ടടുത്ത ആളാണ്, ഏറ്റവും മെയിൻ ആളാണ്. അത് കാരണത്താൽ തന്നെ ആ കാമാവിഷ്ടമായിട്ടുള്ള ബുദ്ധി പിന്നെ ആത്മാവിനെ മനസ്സ് ഇന്ദ്രിയങ്ങളോടൊക്കെ ചേർന്ന് പ്രവർത്തിക്കാനായി പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ഒടുവിൽ ആത്മാവും തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഇനി എന്താ ഇനിയിപ്പോ ഇതിനൊരു പരിഹാരം?
തസ്മാത് ത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഇതിന്റെ തുടക്കം എവിടെയാണ്? ഇന്ദ്രിയങ്ങള്. ആ വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങളെ കടത്തിവിടാതെ, പ്രേരിപ്പിക്കാതെ, ആ വിഷയ സുഖങ്ങളിലേക്ക് ഇന്ദ്രിയം പോകാതെ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ആദ്യത്തിലെ മുളയിലെ നുള്ളണം. അത് പിന്നെ ഗുരുതരാവസ്ഥയിൽ എത്തിയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ വിജ്ഞാനത്തിനെയും ആത്മസാക്ഷാത്കാരത്തിനെയും നശിപ്പിക്കണം. ഈ കാമം എന്നുള്ള ശത്രുവിനെ നിർവീര്യമാക്കാനാവും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് നമുക്ക്. അപ്പൊ ആത്മാവ് ശരീരമല്ല എന്ന് നമുക്കറിയാം. ശരീരം വേറെയാണ്, ആത്മാവ് വേറെയാണ്. നമ്മൾ ആത്മാവാണ്. അത് ഈ ജ്ഞാനം, ആത്മാവിനെ കുറിച്ചുള്ള ആ സവിശേഷ ജ്ഞാനം ഉണ്ടല്ലോ, ഇതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. ആത്മാവ്, നമ്മള് ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. ആ ജ്ഞാനം നമ്മൾ ആത്മാവിനെ കുറിച്ച് നേടുക, അത് വിജ്ഞാനം. അങ്ങനെ ജീവന്റെ മൂലസ്വരൂപം നമുക്കറിയാം, ആശ്രിതത്വമാണ്, ഭഗവാനോട് ആശ്രിതത്വം. അപ്പോ പരമാത്മാവുമായിട്ടുള്ള അതിന്റെ ബന്ധത്തെ കുറിച്ച് ഉള്ള അറിവാണ് വിജ്ഞാനം. പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് 2-ാം അധ്യായത്തിൽ വളരെ വിശദമായി ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പോ ആശ്ചര്യകരവും അതീവ രഹസ്യവുമായിട്ടുള്ള ഒരു ജ്ഞാനമാണ് ഇത്. ആത്മതത്വമാണ്. ആത്മതത്വം അതീവ ആശ്ചര്യകരാണ്, അതീവ രഹസ്യവുമാണ്. അപ്പോ ഭഗവാൻ സ്വയം നമുക്കത് പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പോ ഭഗവത് അംശങ്ങളാണ് നമ്മള്, ജീവാത്മാക്കള്. ആ ജീവാത്മാക്കള് രക്ഷപ്പെടണമെന്ന് ഭഗവാൻ ആശയുണ്ടാവില്ലേ? മാതാപിതാക്കൾക്ക് അവരുടെ മക്കള് നന്നായി വരണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അതുകൊണ്ട് ഭഗവത് അംശങ്ങളായിട്ടുള്ള ആ ജീവാത്മാക്കൾക്ക് പരമാത്മാവായ ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ അവിടുത്തെ സേവനമാണ് നമ്മുടെ ചുമതല. ഈശ്വര പ്രേമത്തിന്റെ ഒരു വികല രൂപമാണ്, ഈ പ്രതിബിംബമാണ് കാമം. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? അധ്യാത്മ ജ്ഞാനാർജനം കൊണ്ട് ബുദ്ധിയെ, ഇന്ദ്രിയ സംയമനം കൊണ്ട് ബുദ്ധിയെ പ്രബലമാക്കണം. നമ്മുടെ ബുദ്ധി ഒരു തരത്തിലും ബഹുശാഖ ആയി പോകരുത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, അങ്ങനെ ബുദ്ധി ഫോക്കസ്ഡ് ആയിരിക്കണം, ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിരിക്കണം. ബുദ്ധി പല ശാഖകളായി തിരിഞ്ഞു പോകരുത്. അതിന് നമ്മള് ആദ്യം തന്നെ വേണ്ടത്, ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. വിഷയസുഖങ്ങള് പലതും കാണും, ക്ഷണികങ്ങളായിട്ടുള്ള സുഖങ്ങൾ നിറഞ്ഞതാണ് അല്ലെ ഭൗതികത എന്ന് പറയുന്നത്. ക്ഷണികമാണ് എല്ലാ സുഖങ്ങളും. കാരണം എല്ലാ ഭൗതിക വസ്തുക്കളും നാശമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്കൊന്നും നമുക്ക് ശാശ്വത സുഖം തരാൻ സാധ്യമല്ല. ഭഗവാൻ എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യവും. അത് ഭഗവാന് നൽകാൻ കഴിയുന്ന സുഖമാണ് ശാശ്വത സുഖം. ഇത് വേണം നമ്മള് മനസ്സിലാക്കാൻ. 42-ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യ പരം മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇവിടെ ഒരു പടം കാണിച്ചിട്ടുണ്ട്. എന്താ? 5 കുതിരകളെ കൂട്ടിയ ഒരു രഥമാണ്, തേരാണ്. ഈ രഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങളാണ് ഈ 5 കുതിരകള്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അങ്ങനെയുള്ള പഞ്ചേന്ദ്രിയങ്ങളായിട്ടുള്ള കുതിരകള്. അത് ഈ കടിഞ്ഞാൺ എന്ന് പറയുന്നത് മനസ്സാണ്. പഞ്ചേന്ദ്രിയങ്ങള്, ആ മനസ്സ് കടിഞ്ഞാണാകുന്നത് പിടിച്ചിരിക്കുന്ന ആള് ബുദ്ധിയാണ്. ബുദ്ധി ആ ഇന്ദ്രിയങ്ങളെയൊക്കെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് പിടിച്ചിരിക്കുകയാണ്. ഇവിടെ പിന്നില് ആത്മാവുണ്ട്, ആത്മാവിരിക്കുന്നുണ്ട് ഇവിടെ, കണ്ടോ? ഇതാണ് നമ്മളെ ടിപ്പിക്കലി നമുക്ക് പറഞ്ഞു തരാണ്. അതായത് ഈ ജഡപദാർത്ഥം, അതാ ശരീരം, ആ ശരീരത്തിനെക്കാട്ടും നല്ലതാണ്, ഉത്കൃഷ്ടങ്ങളാണ് കർമ്മ ഇന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയങ്ങള്. അപ്പോ ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമാണ് മനസ്സ്.
മനസ്സിനേക്കാളും ശ്രേഷ്ഠം ബുദ്ധിയാണ്. ബുദ്ധിയേക്കാൾ ഏറ്റവും ഉന്നതനായിട്ടുള്ളത് ആത്മാവും. അതാണ് ഇത് പിക്ചറൈസ് ചെയ്തിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകള്, ഈ കടിഞ്ഞാണാകുന്ന മനസ്സ്, സാരഥിയായിട്ടുള്ള ബുദ്ധി, അത് സാക്ഷിയായിട്ട് ഇവിടെ ആത്മാവിരിക്കുന്നുണ്ട്. നമ്മുടെ ശരീരമാണ് ഈ രഥം. കാമത്തിന് പ്രവർത്തിക്കാനുള്ള വിവിധ തുറകളാണ് ഇന്ദ്രിയങ്ങള്. കാമം അതിലൂടെയാണ്, ഈ 5 ഇന്ദ്രിയങ്ങളിലൂടെ കാമത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പൊ കാമത്തിന്റെ സംഭരണി ഈ ശരീരം തന്നെയാണ്. അത് സംഭരിച്ചു വെക്കണേ ഓരോരോ ആഗ്രഹങ്ങള്. കാമത്തിന്റെ സംഭരണി ശരീരം തന്നെയാണ്. ഇന്ദ്രിയങ്ങളിലൂടെ വേണം ആ കാമത്തിന്റെ കാമചേഷ്ടകളൊക്കെ പുറത്തു വരാന്. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരാൾ ഒരു സ്ഥലത്ത്, ഒരു ശരീരത്തില് ഈ തുറകളൊക്കെ നിരുപയോഗങ്ങളാവും. കാരണം അതെല്ലാം ഇന്ദ്രിയ വിഷയങ്ങളിലേക്കല്ല, മറിച്ച് ഭഗവതോന്മുഖമായിട്ടാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധമുള്ളിടത്ത് ഈ ഇന്ദ്രിയങ്ങൾക്കൊന്നും കാമത്തിന്റെ സംഭരണി ആവാൻ സാധ്യല്ല. അങ്ങനെ ആത്മാവ് ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്താൻ ഉള്ള കപ്പാസിറ്റി നേടുന്നു. അങ്ങനെ എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും നമ്മൾ പരമാത്മാവിലേക്ക് ഭഗവതോന്മുഖമാക്കാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ ആത്മാവിന്റെ മൂല സ്വരൂപത്തെ അറിഞ്ഞിട്ട് മനസ്സ് കൃഷ്ണാവബോധത്തിലേക്ക് ഉറപ്പിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ജീവിതം തന്നെ, ഈ മനുഷ്യ ജന്മം തന്നെ ഒന്നിനും കൊള്ളാത്തതായിട്ട് മാറും. നമ്മള് മനുഷ്യ ജന്മം, ശ്രേഷ്ഠമായ ജന്മം നമുക്ക് എന്തിനാ കിട്ടിയത്? ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആ ജീവസത്ത, നമ്മുടെ ആ ജീവാത്മാവിന്റെ ആ പുരോഗതിക്കായിട്ടാണ്, ഭഗവാനിലേക്ക് കൂടിച്ചേരാനായിട്ടാണ് നമുക്ക് മനുഷ്യ ജന്മം. അതല്ലെങ്കിൽ നമുക്ക് മൃഗങ്ങളോ പക്ഷികളോ ചെടികളോ മരങ്ങളോ, ജലത്തിനകത്ത് കുറെ ജീവികളുണ്ട്, മണ്ണിനകത്ത് എത്രയോ ജീവികളുണ്ട്. അങ്ങനെ 84 ലക്ഷം തരം സ്പീഷീസ് ഉണ്ട്. അതിലെ കൂടെയൊക്കെ നമ്മൾ ജനന മരണ ചക്രങ്ങളിലൂടെ പോകുമ്പോ ഇന്ന ജന്മാണ് അടുത്തത് നമ്മളുടെ ഉണ്ടാവുക എന്ന് നമ്മൾക്ക് പറയാനാവില്ല. അപ്പോ അതൊക്കെയും ഭഗവത് ഇച്ഛ, നമ്മുടെ കർമ്മഫലം അനുസരിച്ചാണ് നമുക്ക് നമ്മുടെ ഈ ജീവാത്മാവിന് മറ്റൊരു ശരീരം കിട്ടുന്നത്. ഈ ശരീരം വിട്ടു പോകുമ്പോ മറ്റൊരു ശരീരത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. അത് ഏത് ടൈപ്പ് ശരീരമാണ് നമുക്ക് ലഭ്യമാവുക എന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു ദ നെക്സ്റ്റ് ലൈഫ് എന്നാണ്. അപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ട്, ഗൗരവമായിട്ട് നമ്മൾ കണക്കാക്കി നമ്മൾ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാല് നമുക്ക് ഉന്നതമായിട്ടുള്ള ഒരു ജന്മമെങ്കിലും കിട്ടും. ഭഗവാനിൽ ഈ ജന്മത്തിൽ തന്നെ ചേർന്നില്ല എങ്കിൽ കൂടി നമുക്ക് ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ശരീരമായിരിക്കും ഈ അടുത്ത ജന്മത്തിൽ കിട്ടാൻ പോകുന്നത്. അതല്ല നമ്മള് മോശമായ രീതിയിലാണ് നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്തു പോകുന്നതെങ്കിൽ നമുക്ക് ഇതിനേക്കാളും നീചമായിട്ടുള്ള ജന്മങ്ങളിലേക്ക് പതിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഈ മനുഷ്യ ജന്മം കിട്ടിയ നമ്മൾ എല്ലാവരും വളരെ ഗൗരവത്തോടു കൂടി വേണം ഇതിനെ നമ്മൾ ജീവിക്കാൻ. അപ്പൊ ഭഗവാന്റെ മഹത്വം നമ്മൾ അറിഞ്ഞിട്ട് ഭഗവതോന്മുഖമായിട്ട് ഏത് സമയവും ഭഗവാനെ അകത്തും പുറത്തും സദാ നേരവും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. അങ്ങനെ ഇനി ആധ്യാത്മിക ജ്ഞാനം എങ്ങനെ നേടാമെന്ന് അടുത്ത അധ്യായത്തില് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ABCD എന്നുള്ള ഒരു ഫോർമുല ഉണ്ട്. അതെന്താന്ന് വെച്ചാല് A എന്ന് പറഞ്ഞാല് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് എന്നാണ്. അപ്പോ അത് സത്സംഗം എന്നാണ് അതിന് മലയാളത്തിൽ പറയുമ്പോ. സജ്ജനങ്ങളുമായിട്ട്, ഭക്തന്മാരുമായിട്ട് സംഘം ചേരണം. അപ്പോ ഭക്തന്മാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. നമ്മളും അതുപോലെ ഭക്തനാവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ആണ് A. ഫോർമുലയിൽ ABCD ഫോർമുലയാണ് കേട്ടോ. അപ്പൊ B എന്ന് പറഞ്ഞാല് ബുക്സ്. ഇപ്പോ പ്രഭുപാദിന്റെ ഒരുപാട് ബുക്സ് ഉണ്ട്. ഉപദേശാമൃതം, ഭഗവത്ഗീത യഥാരൂപം എന്തായാലും വായിച്ചിരിക്കണം.
അതുപോലെ ഉപദേശാമൃതമുണ്ട്, പിന്നെ ഭക്തി രസാമൃത സിന്ധു ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് 80ഓളം പുസ്തകങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വായിച്ചാൽ അതൊക്കെ നമ്മളെ ഭക്തിയിൽ പടിപടിയായി ഉയർത്തിക്കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ബി ആയി. ഇനി സി എന്ന് പറഞ്ഞാൽ ചാൻറ്റിങ് ആണ്. ചാൻറ്റിങ് ഹരേ കൃഷ്ണ മന്ത്രം മഹാമന്ത്രം ജപിക്കുക. ഇപ്പൊ നിങ്ങൾ വന്നവരൊക്കെ നിങ്ങളൊക്കെ സുഹൃതികളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഭഗവത്ഗീത കേൾക്കാനുള്ള ഒരു ആഗ്രഹം തന്നെ ഉണ്ടാവുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ഭഗവാന്റെ ഈ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള ഈ മന്ത്രം ഉണ്ടല്ലോ, ഇത് 108 പ്രാവശ്യം എങ്കിലും ഒരു ദിവസം ജപിക്കുക. ഒരു മാല എന്നാണ് പറയുക അതിന്. ഒരു 108 മണികളുള്ള മാലയിലാണ് ഞങ്ങളൊക്കെ ജപിക്കുക. ഞങ്ങൾക്കൊക്കെ കൂടുതൽ മാലകൾ ജപിക്കണം ഡെയിലി. 16 മാല ജപിക്കണം. ഞങ്ങളൊക്കെ 20 മാലയൊക്കെയാണ് ഡെയിലി ജപിക്കുക. അപ്പോ നിങ്ങള് സ്റ്റാർട്ടിങ്ങില് ഉള്ളൊരു ഒരു മാലയെങ്കിലും ജപിക്കുക. ഒരു മഹാമന്ത്രം എന്ന് പറഞ്ഞാല് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ പറയുമ്പോ ഒരു മന്ത്രമായി. അപ്പൊ ഒരു മണി നമുക്ക് നീക്കാം. അങ്ങനെ 108 തവണ ചൊല്ലുമ്പോ ഒരു മാല ഒരു റൗണ്ട് ചൊല്ലി എന്നായി. അങ്ങനെ ഒരു റൗണ്ടിൽ തുടങ്ങുക. അങ്ങനെ മാല ജപിക്കുക. അപ്പൊ ചാൻറ്റിങ് ആയി. ഇനി ഡി പറഞ്ഞാല് ഡയറ്റ്. ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്താ പറയാ, നോൺ വെജ് ഒന്നും മത്സ്യമാംസങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ സാധിച്ചാൽ നല്ലതാണ്. എല്ലാവർക്കും സാധിക്കുമെന്ന് നമുക്കറിയില്ല. അത് അങ്ങനെ കഴിയുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ വെജിറ്റേറിയൻസ് ഒക്കെ എന്താ, ഉള്ളി വെളുത്തുള്ളി ഒന്നും ഉപയോഗിക്കാതെ, ഒരു ഉള്ളികളും ഉപയോഗിക്കാതെ നമ്മൾ പരിശുദ്ധമായിട്ട് ഭക്ഷണം പാകം ചെയ്ത് ഭഗവാന് നിവേദിച്ചതിന് ശേഷം പ്രസാദമായിട്ട് അത് കഴിക്കുക. അത് നമ്മളെ അകവും പുറവും പരിശുദ്ധീകരിക്കും നമ്മളെ. അപ്പോ ABCD ഫോർമുല മനസ്സിലായോ? അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, ബുക്സ്, ചാൻറ്റിങ്, ഡയറ്റ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ സീരിയസ് ആയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കിട്ടിയ ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം നമുക്ക് സഫലമാക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ കയ്യില് ഒരു ചന്ദനത്തിന്റെ മരത്തിന്റെ ഒരു കഷ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് വിചാരിക്കുക. വലിയ വില പിടിച്ചതല്ലേ ചന്ദന മരം. അത് നമ്മള് വെറുതെ ഒരു വിറക് കൊള്ളി പോലെ അത് കത്തിച്ചു കളയാണ് ചെയ്യണേന്ന് വെച്ചാലോ. ഇപ്പൊ നമ്മൾ ശരിക്കും അജ്ഞരായിട്ടുള്ള ആളുകൾ എന്താ ചെയ്യണേ? നമുക്ക് ഇത്ര ശ്രേഷ്ഠമായിട്ടുള്ള ആ മനുഷ്യ ജന്മം കിട്ടിയിട്ട് അത് വെറുതെ ഒരു വിറക് കൊള്ളി പോലെ, ഇപ്പൊ ചന്ദന മരത്തിനെ വിറക് കൊള്ളിയായിട്ട് യൂസ് ചെയ്യണ പോലെയാണ് നമ്മളിപ്പൊ ചെയ്യണത്. അതുകൊണ്ട് വായിക്കണം, അത് മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം, വിജ്ഞാനം ഉണ്ടാവണം, ജ്ഞാനം ആർജിക്കണം. എന്നിട്ട് ABCD ഫോർമുല, സത്സംഗം വേണം, ഡയറ്റ് കൺട്രോൾ ചെയ്ത് കഴിക്കണം, ചാൻറ്റിങ് വേണം. അങ്ങനെ നമുക്ക് ഉയരാൻ സാധിക്കും. ആത്മീയ പുരോഗതി നേടാൻ നമുക്ക് സാധിക്കും. എല്ലാവരും ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ, ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ തരൂ. പിന്നെ അറ്റൻഡൻസ് നിർബന്ധമായിട്ട് മാർക്ക് ചെയ്യണം. ഒരു പ്രാവശ്യം മാർക്ക് ചെയ്യണം. ഹരേ കൃഷ്ണ. ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാനിതുവരെ ക്വിസിൽ പങ്കെടുത്തിട്ടില്ല. എനിക്ക് അതിന്റെ അത് അറിയില്ല, അത് അതിനകത്ത് കേറാന്. അതുകൊണ്ട് ഇതുവരെ പങ്കെടുത്തിട്ടില്ല ഒരു ക്വിസിലും. അതിന് ഇപ്പം ഉഷ മാതാജി പറഞ്ഞത് മോള് വന്നിട്ട് ചെയ്താൽ മതി എന്നാ എന്നോട് പറഞ്ഞേക്കുന്നേ. അങ്ങനെ വിചാരിച്ചിരിക്കുക, നാളെ കഴിഞ്ഞിട്ടേ പറ്റൂ.
ഓക്കെ. ഹരേ കൃഷ്ണ. കിസ് അന്നന്ന് ചെയ്യണം എന്നില്ല മാതാജി, അത് നാളെ ചെയ്താലും മതിയാവും. ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാൻ ഞങ്ങൾ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാൻ പറയാം കേട്ടോ. സൂര്യ മാതാജിയാണത് ഹാൻഡിൽ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മാതാജി. അതെ, ഞാൻ പറഞ്ഞു. അപ്പൊ ഉഷ മാതാജി ആണല്ലോ എന്നെ ഇതിൽ ജോയിൻ ചെയ്യിച്ച. അപ്പം ഉഷ പറഞ്ഞത് മോള് വന്നിട്ട് വാട്സപ്പിൽ നമ്പറിൽ വിളിച്ചാൽ മതി, അപ്പൊ മോള് ചെയ്തു തരുമല്ലോ. എനിക്കറിയില്ല അതിനെപ്പറ്റി, അതുകൊണ്ട്. മാതാജി അത് മതിയാവും. ഓക്കെ, അപ്പൊ നാളെ കഴിഞ്ഞിട്ട് ഞാന് കോള് ചെയ്യാം. അന്നേരം പറഞ്ഞു തന്നാ മതിയെ. ശരി ശരി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, അപ്പൊ ക്ലാസ് വൈൻഡപ്പ് ചെയ്തൂടെ? ശരി. ഹരേ കൃഷ്ണ.